20,000 rupees നാതും 30,000 rupees നാതും സ്മാർട്ട്ഫോൺസ് അല്ലെങ്കിൽ ഗെയിമിംഗ് സ്മാർട്ട്ഫോൺസ് നോക്കിയിരിക്കുന്നവർക്ക് ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അതായത് പോക്കോൻ്റെ X6 X6 Pro വരുന്നുണ്ട്. അടിപൊളി പ്രൈസിങ്ങിലാണ്. നമ്മുടെ റെഡ്മി നോട്ട് 13 സീരീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ബട്ട് അതിനെപ്പറ്റി ഞാൻ വീഡിയോസൊന്നും ചെയ്തില്ല. മെയിനായിട്ട് അതിനെപ്പറ്റി വീഡിയോ ചെയ്യാത്തതെന്ന് പറയുന്നത് അതിൻ്റെ സ്പെസിഫിക്കേഷൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പെസിഫിക്കേഷൻ ആയിരുന്നു. അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്പെസിഫിക്കേഷനോ ആ ഒരു പ്രൈസിന് പക്ക വാല്യൂ ഫോർ മണി ഡിവൈസ് ഒന്നും പറയാൻ പറ്റത്തില്ല. ബട്ട് പോക്കോ X6 X6 Pro ആണെങ്കിൽ കിടിലെ സ്പെസിഫിക്കേഷനാണ്. ആ ഒരു പ്രൈസിന് നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൈസിന് നമുക്ക് കറക്റ്റ് വാല്യൂ കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളൊരു ഗെയിമർ ആണെങ്കിൽ ഈ ഫോൺസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മുടെ ഈ വരുന്ന 11th ഈ ഒരു ഫോൺ ലോഞ്ച് ആവുന്നതായിരിക്കും. കിടിലം പ്രൈസിങ്ങിലാണ് വരുന്നത്, മാത്രമല്ല സ്പെസിഫിക്കേഷനും ഒരു രക്ഷയില്ല. 6.67 inch ഒരു 120Hz AMOLED ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ചിപ്സെറ്റ് ഒക്കെ ആണെങ്കിൽ Snapdragon 7S Gen 2 എന്ന് പറഞ്ഞ ചിപ്സെറ്റ് ആണ്. പിന്നെ ക്യാമറസ് ഒക്കെ ആണെങ്കിൽ 64MP മെയിൻ സെൻസർ, 8MP അൾട്രാ വൈഡും, പിന്നെ 2MP മാക്രോ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ 16MP ഫ്രണ്ട് സെൽഫി ക്യാമറയാണ്. പിന്നെ ഈ ഫോണിലും ഫ്രണ്ടിൽ 4K റെക്കോർഡിംഗ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നോർമൽ 1080p കാര്യങ്ങളൊക്കെയാണ് സെൽഫി ക്യാമറയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. ബട്ട് ബാക്ക് ക്യാമറയിൽ 4K ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൽ അഡീഷണൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ X-axis ലീനിയർ മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. വളരെ അധികം അല്ലെങ്കിൽ ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഹാപ്റ്റിക്സ് ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യല്ലേ, ബട്ട് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഹാപ്റ്റിക്സ് എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോണിൽ കാണുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഫോണിലും നമുക്ക് ഹൈപ്പർ ഓയസ് ഇല്ല. അതായത് പോക്കോ X6 എന്ന് പറയുന്ന ഡിവൈസിൽ ഹൈപ്പർ ഓയസ് അല്ല കൊടുത്തിരിക്കുന്നത്. MIUI 14 ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ കൊടുത്തിരിക്കുന്നത്. അത് ആൻഡ്രോയിഡ് 13 ബേസ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതിലും ഹൈപ്പർ ഓയസിൻ്റെ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. നമ്മുടെ റെഡ്മി സീരീസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ റെഡ്മി 13 ആയാലും റെഡ്മി നോട്ട് 13 Pro ആയാലും പ്രോ പ്ലസ് ആയാലും ഒന്നിലും നമ്മുടെ ഹൈപ്പർ ഓയസ് വരുന്നില്ല. ബട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിലും അതുപോലെ തന്നെയാണ്, ഹൈപ്പർ ഓയസ് ഈ ഒരു സ്മാർട്ട് ഫോണിലും വരുന്നില്ല. എന്നാൽ ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. പോക്കോ X6 ഹൈപ്പർ ഓയസ് കൊടുത്തിട്ടില്ലെങ്കിലും X6 Pro ഹൈപ്പർ ഓയസ് ഔട്ട് ഓഫ് ദ ബോക്സ് കിട്ടുന്നുണ്ട്. അതായത് പെട്ടി പൊട്ടി ചെറുക്കുമ്പോൾ തന്നെ നമുക്ക് MIUI അല്ല ഹൈപ്പർ ഓയസ് കിട്ടുന്നുണ്ട്. ഹൈപ്പർ ഓയസിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നും പല ആൾക്കാർക്കും അറിയത്തില്ലായിരിക്കും. ബട്ട് മെയിൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഫോൺ കുറച്ചുകൂടെ സ്മൂത്ത് ആവും, ബഗ്സ് കുറവാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഫോണിൻ്റെ ആപ്പ് ക്ലോസിങ് ആപ്പ് ഓപ്പണിംഗ് ഒക്കെ വളരെ ഫാസ്റ്റ് ആവും, വളരെ റെസ്പോൺസീവ് UI ആവും. അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ പ്രൈസിംഗിലേക്ക് വരികയാണെങ്കിൽ 8GB റാമും 128GB ഇന്റർണൽ സ്റ്റോറേജ് വരുന്ന വേരിയന്റിന് വരുന്നത് 20999 ആണ്. അതായത് 20,000 rupees അല്ലെങ്കിൽ 21,000 rupees ഒരു കിടിലെ സ്മാർട്ട് ഫോണാണ്. ഇതിൻ്റെ ചിപ്സെറ്റ് നോക്കുകയാണെങ്കിൽ 7S Gen 2 ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചിപ്സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് ഓഫേഴ്സിന് വീണ്ടും കുറവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഒരു 18,000 അല്ലെങ്കിൽ ഒരു 19,000 rupees എന്നൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ വരികയാണെങ്കിൽ കിടിലെ സ്മാർട്ട് ഫോണാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അടിപൊളി പെർഫോമൻസും കാര്യങ്ങളൊക്കെ തരും. എന്നാൽ ഒരുപാട് പെർഫോമൻസ് ഒന്നും ഈ ഒരു പ്രൈസിൽ എക്സ്പെക്ട് ചെയ്യല്ലേ. ഇതിൽ നിന്നും മച്ച് ബെറ്റർ പെർഫോമൻസ് തരുന്ന ഡിവൈസ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മേടിക്കാൻ പറ്റും. ബട്ട് സ്റ്റിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഓഫർ ചെയ്യുന്നുണ്ട്. അതിന് മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പെർഫോമൻസ് കുറവാണെന്നുള്ള മെയിൻ റീസൺ ഞാൻ പറയുന്നത്, Snapdragon 7 Gen 2 7S Gen 2 ഈ 7S Gen 2 നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും 7 Gen 2 ഒരു അപ്ഗ്രേഡഡ് വെർഷനാണ് 7S Gen 2 എന്ന്. ആക്ച്വലി അങ്ങനെയല്ല, 7 Gen 2 ഒരു ഡൗൺ ഗ്രേഡഡ് വെർഷനാണ് 7S Gen 2 എന്ന് പറയുന്നത്. അപ്പോൾ ഗെയിമിംഗ് പെർഫോമൻസ് ഒക്കെ നമുക്ക് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ 20,000 rupees കുഴപ്പമില്ലാത്തൊരു ഡിവൈസാണ്. എന്നാൽ ഒരു 2,000 to 3,000 rupees ഒക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ പോക്കോൻ്റെ തന്നെ F5 എന്ന് പറഞ്ഞ ഡിവൈസ് ഓഫറിന് വരുന്നുണ്ട്. ആ ഒരു ഡിവൈസ് മച്ച് ബെറ്റർ പെർഫോമൻസ് നിങ്ങൾക്ക് ഗെയിംസിലൊക്കെ തരുന്നതായിരിക്കും. അതുകൊണ്ട് ഗെയിമിംഗ് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും പോക്കോൻ്റെ F-series നോക്കാം. ബട്ട് ഈ ഒരു ഫോൺ ഒരു കാര്യത്തിൽ ബെറ്റർ ആണ്, അത് വേറൊന്നുമല്ല, നമ്മുടെ റെഡ്മി നോട്ട് 13 Pro എന്ന് പറഞ്ഞ സ്മാർട്ട് ഫോൺ 25,000 rupees ഓൾമോസ്റ്റ് ഇതേ സ്പെസിഫിക്കേഷൻ വെച്ച് വിൽക്കുന്നത്. ബട്ട് ഈ ഒരു ഫോൺ ഈ ഒരു പ്രൈസിന് കിട്ടുന്ന ഡീലാണ്. റെഡ്മി നോട്ട് 13 Pro എടുക്കാൻ നിൽക്കുന്നവർ ഈ ഒരു ഫോണിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക, ഫാർ ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ അടുത്ത വേരിയൻസ് നോക്കുകയാണെങ്കിൽ 8GB റാമും 256GB ഇൻറ്റർണൽ സ്റ്റോറേജ് വരുന്ന വേരിയൻറ്റിൻ്റെ പ്രൈസ് 22999 ആണ്. അതും അത്യാവശ്യം നല്ലൊരു പ്രൈസാണ്. പിന്നെ വരുന്നതെന്ന് പറയുന്നത് 12GB റാമും 256GB ഇൻറ്റർണൽ സ്റ്റോറേജ് ആണ്. 25,000 rupees ആണ് അല്ലെങ്കിൽ 24999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എൻ്റെ ഒരു സജഷൻ ആണ്, ഈ 12GB റാം എടുക്കാതിരിക്കുക, 8GB 128 അല്ലെങ്കിൽ 8GB 256 ഒതുക്കുക. 12GB അനാവശ്യമാണ്, നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. 8GB തന്നെ മോർ ദാൻ ഇനഫ് ആണ്. അപ്പോൾ നെക്സ്റ്റ് ഫോണാണ് പോക്കോൻ്റെ X6 Pro എന്ന് പറഞ്ഞ ഫോൺ. ഈ പോക്കോ X6 Pro അഡ്വാൻറ്റേജസ് നോക്കുകയാണെങ്കിൽ 6.67 inch 1.5K OLED ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കൊടുത്തിരിക്കുന്നത്. 120Hz റീഫ്രഷ് റേറ്റും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചിപ്സെറ്റ് നോക്കുകയാണെങ്കിൽ Dimencity 8300 അൾട്രാ എന്ന് പറഞ്ഞ ചിപ്സെറ്റ് ആണ്. ഈ ഒരു ചിപ്സെറ്റ് ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ചിപ്സെറ്റ് ആണ്. നിങ്ങൾക്ക് ഗെയിമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് ഗെയിമിംഗ് ഫോൺ വേണം, ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെയാണ് നോക്കുന്നതെങ്കിൽ
ബെസ്റ്റ് ഓപ്ഷനാണ്. നമുക്ക് നല്ല ഗെയിമിംഗ് ഫ്രെയിംസ് കിട്ടും. നമുക്ക് ബി ജി എം എ കളിക്കാനാണെങ്കിലും നമുക്ക് പെസ് കളിക്കാനാണെങ്കിലും നമുക്ക് ഏത് ടൈപ്പ് ഗെയിംസ് ആയിക്കോട്ടെ അത്യാവശ്യം നല്ല രീതിയിൽ സ്മൂത്തായി കളിക്കാൻ പറ്റും. കിടിലൻ ചിപ്സെറ്റാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വെച്ച് നോക്കുകയാണെങ്കിൽ വൺ ഓഫ് ദി ബെസ്റ്റ് ചിപ്സെറ്റാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മേടിക്കാൻ പറ്റുക. പിന്നെ ഇതിൻ്റെ ക്യാമറാസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ പോക്കോ X6 കിട്ടുന്ന സെയിം ക്യാമറാസ് ആണ്. 64 MP മെയിൻ ഷൂട്ടർ കിട്ടുന്നുണ്ട്, OIS സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കൊരു 8 MP അൾട്രാ വൈഡും 2 MP മാക്രോണ് ബാക്കി കിട്ടുന്നത്. ഫ്രണ്ട് സൈഡ് നോക്കുകയാണെങ്കിൽ 16 MP ഫ്രണ്ട് ഷൂട്ടറും കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, പോക്കോ X6 പ്രോയിൽ നമുക്ക് ഹൈപ്പർ OS ആണ് കിട്ടുന്നത്. ഔട്ട് ഓഫ് ദി ബോക്സ് ഹൈപ്പർ OS കിട്ടുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 ബേസ് ചെയ്ത സോഫ്റ്റ്വെയർ ആണ്. കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ഞാൻ പല വീഡിയോസും ലൈക്ക് നമ്മുടെ ഫോറിൻ കൺട്രീസിലും ചൈനയിലൊക്കെ ഈ ഒരു സോഫ്റ്റ്വെയർ ലോഞ്ച് ആയപ്പോൾ പല ആൾക്കാരും പറയുന്നത് വളരെ സ്മൂത്താണ്, ഭയങ്കര സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ MIUI പോലത്തെ ബഗ്സും കാര്യങ്ങളൊന്നും മേജർ ബഗ്സൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കംപ്ലീറ്റ്ലി സ്മൂത്തർ എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. മാത്രമല്ല നമുക്ക് പല കംപ്ലയിൻസ് നമ്മുടെ MIUI എന്ന് വന്നിട്ടുണ്ടായിരുന്നു, അതായത് ബോർഡ് അടിച്ച് പോവുക, ഗ്രീൻ ലൈൻ വീഴുക, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല എന്നാണ് ഷൗമി പറയുന്നത്. മാത്രമല്ല ഇഷ്ടം പോലെ ബഗ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു. ഇത് കാണാൻ ഏകദേശം MIUI പോലെ ഇരിക്കുമെങ്കിലും ഷൗമി പറയുന്നത് ഇതിൻ്റെ ഇന്റേണൽസിലാണ് മേജറായി ചേഞ്ച് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു സോഫ്റ്റ്വെയറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ ഫോണിൽ അത്യാവശ്യം നല്ല ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ ഇട്ടാണ് വരുന്നത്. നമ്മുടെ റെഡ്മി നോട്ട് 13 Pro Plus എന്ന് പറഞ്ഞ സ്മാർട്ട് ഫോൺ ഉണ്ട്. 30,000 rupees സ്മാർട്ട് ഫോണാണ്. അതിലുപോലും ഹൈപ്പർ OS കൊടുത്തിട്ടില്ല. ഹൈപ്പർ OS വരും എന്ന ഈ ഒരു സ്മാർട്ട് ഫോണിൽ ഔട്ട് ഓഫ് ദി ബോക്സ്, അതായത് നമ്മൾ പെട്ടി പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് ഹൈപ്പർ OS നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഒരു അപ്ഡേറ്റ് ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ 3 വർഷത്തേക്കുള്ള മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സും പിന്നെ 4 വർഷത്തേക്കുള്ള സെക്യൂരിറ്റി പാച്ചസും കമ്പനി ഉറപ്പ് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 8 GB റാമും 256 GB ഇൻറ്റേർണൽ സ്റ്റോറേജ് വരുന്ന വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത് 26,999 അതായത് 27,000 rupees. പിന്നെ ഇതിൻ്റെ ഒരു ഹയർ വേരിയൻറ്റ് വരുന്നുണ്ട്, 12 GB റാമും 512 GB ഇൻറ്റേർണൽ സ്റ്റോറേജ് വരുന്ന വേരിയൻറ്റ്. അതിൻ്റെ പ്രൈസ് വരുന്നത് 30,999. അപ്പോൾ ഈ ഒരു പ്രൈസിന് കിട്ടുന്ന സ്മാർട്ട് ഫോൺസ് ആണ്. നമുക്കൊരു 30,000 rupees ഗെയിമിംഗ് ഫോൺ വേണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു 25,000 rupees നല്ല ഫോൺ വേണം. നമ്മുടെ റെഡ്മി നോട്ട് 13 Pro കാട്ടും പ്രോ പ്ലസിനെയും കാട്ടൊക്കെ ബെറ്റർ ഫോൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെയൊക്കെ നല്ല സ്മാർട്ട് ഫോൺ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഈ രണ്ട് ഫോൺസിലും കൊടുത്തിട്ടുള്ളൂ. നല്ലോണം പ്രൈസും ചെയ്തിട്ടുണ്ട്. നമ്മുടെ റെഡ്മി നോട്ട് 13 Pro നോക്കുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത കുറേ ഫീച്ചേഴ്സ് കുത്തി വരച്ച് 25,000 rupees പ്രൈസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ഫോൺ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി നമുക്ക് ആവശ്യമുള്ള എന്താണോ കറക്റ്റ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് അത്യാവശ്യം നല്ല രീതിയിൽ ഫീൽ ചെയ്തു. ഓഫേഴ്സിന് ഇനിയും ഇതിൻ്റെ പ്രൈസ് കുറയും. അപ്പോൾ ഇത് കുറച്ചുകൂടെ വാല്യൂ ഫോർ മണിയാവും, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രൈസ് എനിക്ക് അത്യാവശ്യം നല്ലതായിട്ട് തോന്നി. പിന്നെ റെഡ്മി നോട്ട് 13 പറ്റി വീഡിയോ വേണമെന്ന് ഇഷ്ടംപോലെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യാൻ തന്നെ മെയിൻ റീസൺ ആ ഒരു ഫോൺസ് ഒന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ 25,000 rupees ബെസ്റ്റ് ക്യാമറ ഫോൺ ഏതാണെന്ന് അറിയണമെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് 25,000 rupees കർവ്ഡ് ആംലോ ഡിസ്പ്ലേ ഉള്ള നോർമൽ യൂസിന് പറ്റിയ സ്മാർട്ട് ഫോൺസ് വേണമെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടാലും മതിയാവും. അപ്പോൾ ദിസ് ഈസ് ഫോർമോസ്റ്റ്. അടുത്ത വീഡിയോ കാണാം. ഗുഡ് ബൈ.